രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹിതം രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹിതം ലളിത ശ്രീവിശാഖാന്യതാംശ. ഹേ കൃഷ്ണ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗേ ശ്രീരാധേ വൃന്ദാവനീശ്വരി മാനസദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ ഗ്രാമതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദമണ്ട് റിസ്പോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നിപ്പോ 10ാമത്തെ അധ്യായം അടുത്ത 12ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ഹരേ കൃഷ്ണ. പന്ത്രണ്ടാമത്തെ ശ്ലോകം ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി വായിക്കട്ടെ. വായിച്ചോളൂ. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭുഃ. ആദിദേവമജം വിഭും. ഹരേ കൃഷ്ണ. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം അജം വിഭോ. അതിന്റെ വിവർത്തനം കൂടെ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. 2 ശ്ലോകം ഒരുമിച്ച് കിടപ്പുണ്ട്. സാരമില്ല. 12, 13 ഒരുമിച്ച് കിടക്കും. 13 കൂടി വായിച്ചോളൂ. ആഹുസ്താം ഋഷയ സർവേ ദേവർഷിർനാരദസ്തദാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവ പ്രവിശിമേ. ഹരേ കൃഷ്ണ. വിവർത്തനം ബൈ ശ്രീല പ്രഭുപാദ് കി ജയ്. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നിപ്പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്, ഭഗവാനെ കുറിച്ച് പുകഴ്ത്തുകയാണ് അർജുനൻ, അല്ലെ? അപ്പൊ ഭഗവാൻ ആരാണെന്ന് മനസ്സിലായി, പരമാത്മാവാണെന്നുള്ളത് അർജുനന് മനസ്സിലായി. പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് അർജുനൻ അംഗീകരിച്ചിരിക്കുകയാണ്. ഇതുവരെ സുഹൃത്ത്, ഗുരു എന്നൊക്കെ പറഞ്ഞെങ്കിൽ ഇപ്പൊ എന്താണ്, പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് അർജുനൻ അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെ വന്നപ്പോ ഭഗവാന്റെ കൂടുതൽ വിഭൂതികൾ അറിയാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അത് അപേക്ഷിക്കുകയാണ്. കൂടുതൽ വിഭൂതികൾ
പറഞ്ഞു തരണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പൊ ഇവിടെ ഉള്ളതിന്റെ പ്രത്യേകത, അർജുനൻ കുറെ ഇതായിട്ട് ശ്ലോകങ്ങളിലൊന്നും അർജുനൻ ഒന്നും പറഞ്ഞിട്ടില്ല. അവസാനമായിട്ട് അർജുനൻ ഏത് ശ്ലോകമാണ് സംസാരിച്ചത്? ഹരേ കൃഷ്ണ, ഏത് ശ്ലോകത്തിലാണ് അവസാനം അർജുനൻ സംസാരിച്ചതെന്ന് ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ, 8ാമത്തെ അധ്യായത്തില് ആണ് 2ാമത്തെ ശ്ലോകമാണ് അർജുനൻ അവസാനമായിട്ട് പറഞ്ഞത്. 8ാമത്തെ ശ്ലോകത്തില് അധ്യായത്തില് 2ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ, ഇവിടെ പറയുന്നു, അധിയജ്ഞ കഥം കോദ അദ്ദേഹേ അസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോ അസീനിയതാത്മഭിഹി എന്നവിടെ അർജുനൻ പറഞ്ഞു. അവസാനം പരമപദപ്രാപ്തി അല്ലെ. മധുസൂദന ആരാണ്? യജ്ഞദേവത. ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ ഓർക്കാൻ കഴിയും എന്ന് അത് ചോദിച്ചതാണ് അവസാനമായിട്ട് അർജുനൻ ചോദിച്ചത്. അപ്പോ ഒരു 71 ശ്ലോകം ഏതാണ്ട് കഴിഞ്ഞിട്ടാണ് അർജുനൻ ഇപ്പൊ സംസാരിക്കുന്നത്. അപ്പൊ ഇത്രയും സമയം ആര് മാത്രമാണ് സംസാരിച്ചത്? ഭഗവാൻ മാത്രമാണ് സംസാരിച്ചത്. അപ്പൊ അർജുനന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഭഗവാൻ പരമപദ പ്രാപ്തി കഴിഞ്ഞു. പിന്നെ ഏതാണ് അടുത്ത് വന്നത്? ഹരേ കൃഷ്ണ, രാജവിദ്യ രാജഗുഹ്യ യോഗം. ഇപ്പൊ എന്താണ്? വിഭൂതി അല്ലെ. അപ്പൊ ഇത്രയും സമയം അർജുനൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു, നല്ലൊരു ശ്രോതാവായിട്ടിരിക്കുകയായിരുന്നു അല്ലെ. അപ്പൊ ഇതെല്ലാം ശ്രവിച്ചു കഴിഞ്ഞപ്പോഴാണ് അർജുനന് ഭഗവാൻ ആരാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലായി. അത് അർജുനൻ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താണ്, ഭഗവാൻ പറഞ്ഞതെല്ലാം കേട്ട് അർജുനൻ വിശ്വസിച്ച് എന്ത് ചെയ്യുന്നു? ശ്രീകൃഷ്ണൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ഈ വിശ്വാസത്തെ ഇതിലെ കുറച്ച് മുനിമാരുടെയൊക്കെ പേര് പറഞ്ഞല്ലേ, അവരെല്ലാം മഹത് വ്യക്തികളാണ് അല്ലെ. അപ്പൊ മഹത് മുനിമാരാണ് അവരെല്ലാം വേദഗ്രന്ഥങ്ങളും എല്ലാം പഠിച്ചവരാണ്. അതേപോലെ തന്നെ വേദഗ്രന്ഥങ്ങളിലും ഇത് പറയുന്നുണ്ട്. അതിന് പുറമെ ആരും പറയുന്നുണ്ട്? ഭഗവാൻ തന്നെ അർജുനനോട് പറയുകയും ചെയ്യുന്നു അല്ലെ. ഏതിലൂടെ? ഭഗവത്ഗീതയിലൂടെ ഭഗവാനും പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഏതാണ് മുനിമാരുടെയൊക്കെ പേര് നമ്മൾ കേട്ടു. ആരാണ്? ദേവർഷിയായ നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ അല്ലെ, തുടങ്ങിയ മുനികളും. പിന്നെ ഏതാണ്? ഉപനിഷത്ത്, കേനോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, പിന്നെ വേദങ്ങൾ പറയുന്നുണ്ട്. അതിനൊക്കെ പുറമെ ഇപ്പോ ഭഗവാനും പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആർക്ക് ബോധ്യമായി? അർജുനന് ബോധ്യമായി. ഹരേ കൃഷ്ണ. ഇപ്പൊ മുമ്പത്തെ ഇതുമായിട്ടുള്ള ബന്ധം പറയുന്നു. 4 പ്രധാനമായിട്ടുള്ള വാക്യങ്ങൾ. ഏതാണ് 4 പ്രധാന വാക്യങ്ങൾ എന്നിവിടെ പറയുന്ന? ഏതാണ്? പരംബ്രഹ്മ. 4 വാക്യങ്ങൾ എന്നാ പറഞ്ഞത്. 4 ഏതാണ്? നമ്മൾ 8 മുതൽ 11 വരെ പഠിച്ചത് ഏതാണ്? ഭഗവത്ഗീത സാരം അല്ലെ. ഭഗവത്ഗീതയുടെ സാരാംശമാണ് 8 മുതൽ 11 വരെയുള്ള ചതുർശ്ലോകി ഭഗവത്ഗീത അല്ലെ. അതാണ് ഈ 8 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങൾ. അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ് പരമാധികാരം മഹത്വപ്പെടുത്താനായിട്ട് അർജുനൻ ആവശ്യപ്പെടുന്നതും കൃഷ്ണന്റെ വിഭൂതികളെ കുറിച്ച് കേൾക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ്. ഭഗവത്ഗീത സാരം കേട്ട് കഴിഞ്ഞപ്പോഴാണ് അർജുനൻ ഈ അപേക്ഷ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൊ ഇതിന്റെ ഗുണം എന്താണ് എന്നുള്ളതാണ്. വിഭൂതികളെ കുറിച്ച് അറിഞ്ഞാൽ സാമാന്യ ജനങ്ങൾക്ക് എന്താണ് അതിന്റെ ഗുണം? അർജുനന് ഇതൊന്നും കേൾക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? അദ്ദേഹം വിശാഖ സഖിയായിരുന്നു അല്ലെ. അപ്പൊ ലീലകൾ ആടാൻ വേണ്ടിയിട്ട് ഭഗവാനോടൊപ്പം ഭൂമിയിലെത്തിയതാണ്. അപ്പൊ ഇതെല്ലാം ആർക്കറിയാം? അർജുനനറിയാം. സാമാന്യ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അർജുനൻ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ആത്മീയ അധികാരികളെ പിന്തുടരുകയും ഭക്തി വളർത്തുകയും ചെയ്യുന്ന ഒരാൾക്ക് ഭഗവാൻ എന്ത് ചെയ്യുന്ന? ഭഗവാനെ കരുണാമയനായ പരമപുരുഷനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അപ്പൊ ഏതാണ് അധികാരികൾ എന്ന് പറയുമ്പോൾ ഗുരു, ശാസ്ത്രം, സാധു അല്ലെ? അപ്പൊ അതിനെയൊക്കെ മനസ്സിലാക്കിയാല് എന്താണ് ആത്മീയാധികാരികൾ അതൊക്കെയാണ്. അപ്പൊ അതിനെ പിന്തുടർന്ന് അതെല്ലാം ഏതാണ്ട് ശരിയായിട്ട് ഉൾക്കൊണ്ട ആൾക്ക് എന്തെന്ന് ഭക്തി വളരുന്നു. അങ്ങനെ ഭഗവാന് ആരാണ് യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണൻ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം. അപ്പൊ ഇവിടെ ഭഗവത്ഗീത ശ്ലോകം 12ഉം 13ഉം പറയുന്ന അർജുനൻ കൃഷ്ണനെ പരമപുരുഷനായിട്ട് അംഗീകരിക്കുന്നു. ഈ 2 ശ്ലോകങ്ങളെ പരമാത്മാവ് മായാവാദി തത്വചിന്തകർക്ക് അവസരം നൽകുന്നു. കാരണം പരമാത്മാവ് ജീവാത്മാവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ എന്താണ് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ മായാവാദികൾ ഭഗവാന് രൂപമുണ്ടെന്ന് അല്ല, മായാവാദി തത്വചിന്ത ഭഗവാനെ വിശ്വസിക്കാത്തവരാണ് അല്ലെ? അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ ഏതായിട്ടുണ്ട്? ജീവാത്മാവായിട്ടും പരമാത്മാവായിട്ടും ഉണ്ടെന്ന് ഇവിടെ സ്ഥാപിക്കുകയാണ് ഈ ശ്ലോകത്തില് ചെയ്യുന്നത്. അതാ പരമദിവ്യോത്തമ പുരുഷൻ എന്നാ പറയുന്നത് അല്ലെ? പുരുഷൻ എന്നുള്ളതാണ്. അപ്പൊ ഭഗവാന് രൂപമുണ്ടെന്നും ഭഗവാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെന്നും അത് ജീവാത്മാവ്, പരമാത്മാവ്, ഭഗവാൻ, പിന്നെ ഏതാണ് ബ്രഹ്മൻ എന്നീ നിലകളിലൊക്കെ ഉണ്ട്. ജീവാത്മാവ് അംശമായിട്ട് പരമാത്മാവിന്റെ അംശമായിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാനും സാധിക്കുന്നു. എന്തായാലും പരമാത്മാവ് ജീവാത്മാവ് ഉണ്ട്, രണ്ടും വ്യത്യസ്തമാണ് എന്ന് മായാവാദികൾക്ക് മനസ്സിലാക്കാനായിട്ട് ഇവിടെ സാധിക്കുന്നു. ഇവിടെ പരം ബ്രഹ്മ എന്ന് പറയുന്ന ചതുർശ്ലോകെ ഭഗവത്ഗീത ശ്രവിച്ച ശേഷം കൃഷ്ണനെ പരമപുരുഷനായി അർജുനൻ അംഗീകരിച്ചു. അതാണ് പരം ബ്രഹ്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന. അർജുനന് സ്വീകാര്യത കേവലം ഒരു സുഹൃത്തായിട്ടായി അല്ല ഇത് പറയുന്നത്. കാരണം എന്താണ്? എല്ലാ വേദോപദേശങ്ങളും മഹാമുനിമാരും എന്ത് ചെയ്യുന്നു? ഭഗവാൻ ശ്രീകൃഷ്ണ പരം ബ്രഹ്മ ആണ് എന്നുള്ളത് പറയുന്നുണ്ട്, എടുത്തു പറയുന്നുണ്ട്, ഊന്നി പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ പറഞ്ഞ ഈ വാക്യത്തിലെ ഓരോ വാക്കും വൈദിക ശാസനങ്ങളാം സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അപ്പൊ അർജുനൻ സുഹൃത്തെന്ന് പറഞ്ഞിട്ട് സുഹൃത്തിനെ പുകഴ്ത്തുകയല്ല, ശ്രീകൃഷ്ണനെ പുകഴ്ത്തുകയല്ല. പിന്നെ ഏതാണ്? ഇതെല്ലാം തെളിവ് സഹിതമാണ് അർജുനൻ പരബ്രഹ്മം എന്ന് പറയുന്നത്. പരബ്രഹ്മം എന്ന് പറയുമ്പോൾ ഏതാ? എല്ലായിടത്തും ഉള്ളത്. അതേപോലെ എല്ലാം ഏതാണ്? പരബ്രഹ്മത്തിലാണ് വിശ്രമിക്കുന്നത്. നമ്മളുടെ കൽപ്പം കഴിയുമ്പോ അല്ലെ, ഭാഗികമായിട്ടുള്ള കൽപ്പവും മഹാകൽപ്പവും കഴിയുമ്പം ഈ ആത്മാക്കളെല്ലാം എവിടെയാണ് എത്തിച്ചേരുന്നത്? പരംബ്രഹ്മത്തിലാണ് എത്തിച്ചേരുന്നത്. ബ്രഹ്മം എന്നിവിടെ ഭഗവാനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്, പരംബ്രഹ്മം. അപ്പൊ അവിടെയാണ് എല്ലാവരും വിശ്രമിക്കാനായിട്ട് എത്തിച്ചേരുന്നത്. അപ്പൊ ഒരു വിശ്രമ സ്ഥാനമാണ് ഈ പരബ്രഹ്മം. അതാണ് കേനോപനിഷത്ത് എല്ലാത്തിലും ബാക്കിയുള്ളത് പരമമായ ബ്രഹ്മം. അപ്പൊ അതായിട്ട് പറയുന്നുണ്ട്. പിന്നെ മുണ്ടകോപനിഷത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പരബ്രഹ്മമാണ് ചരാചരങ്ങളുടെ എല്ലാം വിശ്രമസ്ഥാനമെന്ന് കേനോപനിഷത്ത് പറയുന്നു. എന്നിൽ എല്ലാം വിശ്രമിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ കൃഷ്ണനും പറയുന്നുണ്ട്. എല്ലാറ്റിനും വിശ്രമസ്ഥാനമായ പരമപുരുഷനെ സാക്ഷാത്കരിക്കാൻ നിരന്തരം അദ്ദേഹത്തെ അനുസ്മരിക്കുന്നവർക്ക് സാധിക്കൂ എന്ന് മുണ്ടകോപനിഷത്തിൽ പറയുന്നുണ്ട്. അതായത് ഭക്തിയുത സേവനം ഒരു പ്രക്രിയയാണ്. നിരന്തരമായ ഈ കൃഷ്ണ അനുസ്മരണം, കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നത് കൊണ്ട് മാത്രമേ ഒരാൾക്ക് യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. ഇപ്പൊ ഇവിടെ മായാവാദികൾക്കോ അല്ലെങ്കിൽ ആർക്കും സാധിക്കത്തില്ല, അവ്യക്തിഗതവാദികൾക്കോ അല്ലെങ്കിൽ നിരീശ്വരവാദികൾക്കോ നാസ്തികർക്കോ ഒന്നും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല ഈ ബ്രഹ്മമായിട്ടുള്ള ശ്രീകൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. പിന്നെ വേദങ്ങളും പറയുന്നു, പവിത്രരിൽ വെച്ച് പവിത്രനാണ് പരമപുരുഷനായ ഭഗവാൻ. വേദങ്ങളും പറയുന്നു ഏറ്റവും പരിശുദ്ധനായിട്ട് വേദങ്ങൾ ഇവിടെ ഭഗവാനെ അംഗീകരിക്കണം. അതിനു പുറമെ മഹാമുനികൾ ഇവരെല്ലാം ഏതാണ്? എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട ത്രികാല ദൃഷ്ടിയുള്ളവരാണ് നാരദൻ, അസിതൻ, ദേവതൻ, വ്യാസൻ തുടങ്ങിയവര് 3 കാലങ്ങളെ കുറിച്ചും കഴിഞ്ഞ കാലവും ഇപ്പോഴത്തെ കാലം വരാൻ പോകുന്ന കാലങ്ങളെ കുറിച്ചെല്ലാം അറിയുന്ന ത്രികാല ദൃഷ്ടിയുള്ളവരാണ് ഈ മഹാമുനിമാർ. എന്ന് വെച്ചാൽ അവരെല്ലാം പരമ ഭക്തന്മാരാണ് അപ്പൊ അവരും അംഗീകരിക്കുന്നു ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്താണ്?
പരം ബ്രഹ്മമാണെന്ന് അവരും അംഗീകരിക്കുന്നു. അപ്പം അതിനെ ബേസ് ചെയ്താണ് എന്ത് പറയുന്നത്, അർജുനൻ ഭഗവാന് ശ്രീകൃഷ്ണനെ പരംബ്രഹ്മം എന്ന് പറയുന്നത്, പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നത് അതിനെ അടിസ്ഥാനമാക്കി. അപ്പം വെറും സുഹൃത്ത് എന്നുള്ള നിലയ്ക്കല്ല പറയുന്നത് എന്നാണ് ഇവിടെ പ്രഭുപാദർ സ്ഥാപിക്കുന്നത്. അപ്പൊ പരമമായ സത്തയാണ് ശ്രീകൃഷ്ണൻ എന്നാണ് ഇവിടെ സ്ഥാപിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് കാരണം എന്താണ്, ഭഗവത്ഗീത അറിയാനുള്ള ആത്മാവ് ഇത് പറഞ്ഞിരിക്കുന്നത് പോലെ, 2 ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അർജുനനെ മാനസികമായിട്ട് പിന്തുടരണം. അതായത് നമ്മൾ പഠിച്ചായിരുന്നു ഏവം പരമ്പരാ പ്രാപ്തം അല്ലെ എന്ന് നമ്മൾ പഠിച്ചിരുന്നു അല്ലെ. അപ്പൊ ഇത് പരമ്പര വഴിയാണ് വരേണ്ടത്. ഈ ഭഗവത്ഗീത അറിവ്, ഭഗവാനെ കുറിച്ചുള്ള അറിവ് പരമ്പര വഴിയാണ് വരേണ്ടത്, ലഭ്യമാകേണ്ടത്. അപ്പൊ 4-ാമത്തെ അധ്യായത്തിൽ 2-ാമത്തെ ശ്ലോകം പറയുന്നു, ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹദ യോഗോ നഷ്ട പരന്തപ അല്ലെ. അപ്പൊ ഇത് ശിഷ്യ പരമ്പരയിലൂടെയാണ് പകർന്നു കിട്ടിയത്. മുമ്പത്തെ രാജാക്കന്മാരൊക്കെ രാജർഷികളായിരുന്നു അല്ലെ. അവർക്ക് വേദങ്ങളെല്ലാം നല്ലതായിട്ട് അവർ ഉൾക്കൊണ്ടിരുന്നു. അതനുസരിച്ചായിരുന്നു രാജ്യഭരണമൊക്കെ നടത്തിയിരുന്നത്, ജനകൻ തുടങ്ങിയ രാജർഷികളെല്ലാം. പക്ഷെ എപ്പോഴും നമുക്ക് വിവസ്വാന് പറഞ്ഞു കൊടുത്തു, വിവസ്വാൻ മനുവിന് പറഞ്ഞു കൊടുത്തു അല്ലെ, സൂര്യഭഗവാൻ അല്ലെ മനുവിന് പറഞ്ഞു കൊടുത്തു, ആദ്യത്തെ മനുവിന് പറഞ്ഞു കൊടുത്തു, മനു ഇക്ഷ്വാകുവിന് പറഞ്ഞു കൊടുത്തു എന്നൊക്കെ നമ്മൾ പഠിച്ച അർജുനന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട്. അപ്പൊ അതൊക്കെ എങ്ങനെ കൊടുത്തു എന്നൊക്കെ അർജുനൻ ചോദിക്കുന്നു. ഇപ്പൊ നമ്മൾ രണ്ടുപേരും സമകാലികരല്ലേ, പിന്നെ എങ്ങനെയാണ് സൂര്യഭഗവാൻ ഉപദേശിച്ചു കൊടുത്തു എന്ന് പറയുന്നത് എന്നൊക്കെ ചോദ്യം അർജുനൻ ചോദിച്ചിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ പകർന്നു കൊടുത്തു. അപ്പൊ ഞാനും നീയും അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്, നിനക്ക് ഓർമ്മയില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറയുകയും ചെയ്യാം. അപ്പൊ ഇപ്പോഴെന്താണ് പറ്റിയത്, ഇക്ഷ്വാകുവിന് ശേഷമുള്ള കാര്യങ്ങളൊന്നും അറിയുന്നില്ല, ഇക്ഷ്വാകു വംശത്തിന് ശേഷം ഉള്ള കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അപ്പൊ എപ്പോഴോ കണ്ണി മുറിഞ്ഞു പോയി. ഇപ്പൊ വിശാഖസഖിയായിട്ടുള്ള അർജുനനോടൊപ്പമാണ് ഭഗവാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ അർജുനൻ ആരാണ്, പരമഭക്തനാണ്, ജ്ഞാനിയാണ്, എല്ലാം അറിയുന്ന ആളാണ് അർജുനൻ. അപ്പൊ ഉത്തമ ഒരു ശിഷ്യനാണ് അർജുനൻ എന്നുള്ളത് കൊണ്ട് അർജുനനിലൂടെ വീണ്ടും ആ പരമ്പര സ്ഥാപിക്കാനായിട്ട് ആര് ശ്രമിക്കുന്നു, ശ്രീകൃഷ്ണൻ ശ്രമിക്കുകയാണ്. അങ്ങനെയാണ് അർജുനനെ ഒരു മാധ്യമമാക്കി അല്ലെ, മാധ്യമമാക്കി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അർജുനന്റെ പാത നമ്മൾ പിന്തുടരണം. അർജുനന്റെ അടുത്ത അവകാശികളുടെ പരീക്ഷത്തൊക്കെ പിന്നെ ശിഷ്യന്മാരൊക്കെ കാണുമല്ലോ. അപ്പൊ ആ പരമ്പരയിലൂടെ നമ്മൾ മുന്നോട്ട് പോയി ആരറിയണം. അങ്ങനെ പരമ്പര സമ്പ്രദായത്തിലൂടെ നമ്മൾ അർജുനനിൽ നിന്ന് ഭഗവത്ഗീത ശ്രവിക്കണം. 5126 വർഷം മുമ്പാണിത് സംഭവിച്ചത്. അപ്പോ അതിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, പരമ്പര പാത പിന്തുടരണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ശ്രീല പ്രഭുപാദർ ഈ ഭാവാർത്ഥത്തില് പറഞ്ഞിരിക്കുന്നത്, നമ്മൾ എന്ത് ചെയ്യണം, ഈ വീണ്ടും നമ്മൾ കൂട്ടിച്ചേർക്കാനായിട്ട് നമ്മൾ ഈ പാത പിന്തുടരണം. അത് ആർക്കേ സാധിക്കുമോ, ഭഗവത്ഗീത അറിയാനായിട്ട് ശ്രമിക്കുന്നത് ഭക്തരായിരിക്കും അല്ലെ, ഭഗവാന് വിശ്വാസമുള്ളവരായിരിക്കും. അത് സർവകലാശാല വിദ്യാഭ്യാസം കൊണ്ട് ശിക്ഷണ പിന്തുടർച്ചയില്ലാതെയും അത് സാധിക്കത്തില്ല. അപ്പൊ ഗുരുവിൽ നിന്ന് നമ്മൾ കേട്ടു പഠിക്കണം അല്ലെ, ശ്രവിക്കണം. അപ്പൊ അതാണ് ഇവിടെ ശിക്ഷണ പിന്തുടർച്ച. ശിക്ഷണം എന്ന് പറയുമ്പോൾ നമുക്ക് പകർന്നു തരുന്നതാണ് അല്ലെ, ശിക്ഷണം എന്ന് പറയുമ്പോൾ വിദ്യ പകർന്നു നൽകുന്നതാണ്. അപ്പൊ ആ പകർന്നു നൽകലിലൂടെയാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കേണ്ടത്. സർവകലാശാല വിദ്യാഭ്യാസത്തിന്റെ തെറ്റായ അഹങ്കാരത്തിന്റെ അടയാളമാണ് ഇത്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തില് എന്ത് ചെയ്യണം, നമ്മൾ ആധ്യാത്മിക കാര്യത്തിനൊന്നും പ്രാധാന്യം കൊടുക്കുന്നില്ല. ഇത്രയധികം തെളിവുകൾ ഉണ്ടായിട്ടും ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രീതിയിലൂടെ എത്തുന്ന കുട്ടികളൊന്നും അത് ശ്രവിക്കുന്നില്ല. തെളിവുകൾ നമ്മൾ ഇപ്പൊ ഒരുപാട് പറഞ്ഞു അല്ലെ, കേനോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, പിന്നെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, വേദങ്ങൾ പറയുന്നുണ്ട്, പിന്നെ ഈ മഹാമുനിമാർ പറഞ്ഞ്. എന്നിട്ടും ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തിലൂടെ കടന്നു വരുന്ന അവർക്ക് എന്ത് ചെയ്യുന്നില്ല, ഇത് മനസ്സിലാക്കാനായിട്ട്
സാധിക്കുന്നില്ല എന്നാണ്. അവർ ഒരു സാധാരണക്കാരനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന ഉറച്ച ബോധത്തിൽ നിൽക്കുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന് ശ്രീകൃഷ്ണനെ ഭഗവാനായിട്ട് കാണാനായിട്ട് ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം അനുവദിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 14-ാമത്തത് വരുന്നത് സർവം ഏതം മന്യേ യത്മാം വദസി കേശവ നഹി തേ ഭഗവൻ വ്യക്തിം വിദുർദേവാന ദാനവാഹ. സർവം ഏതം മന്യേ യത്മാം വദസി കേശവ നഹി തേ ഭഗവാൻ വ്യക്തിം വിദുർദേവാന ദാനവാഹ. അപ്പൊ അടുത്തതില് പറയുന്നത് എന്താണ്? ദേവന്മാർക്കോ അസുരന്മാർക്കോ കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വിവർത്തനം വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി, വായിക്കട്ടെ? വായിച്ചോ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭു, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ദാനവന്മാരെന്ന് പറയുന്ന അസുരന്മാരല്ലേ? ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരാണ് അസുരന്മാരെന്ന് പറയുന്നത്. സുരന്മാരെന്ന് പറയുന്നത് ദേവന്മാർ. അവർക്ക് മഹാവിഷ്ണുവില് വിശ്വാസമുണ്ട് അല്ലെ? അപ്പൊ മഹാവിഷ്ണുവിൽ വിശ്വാസമുള്ളവരും മഹാവിഷ്ണുവിൽ വിശ്വാസമില്ലാത്തവരും ദേവന്മാരും അസുരന്മാരും, അല്ലെങ്കിൽ സുരന്മാരും അസുരന്മാരും, ദാനവന്മാരും പിന്നെ അല്ലെ പിന്നെ ദേവന്മാരും. അപ്പോ അവർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റത്തില്ല. പിന്നെയാണോ ഈ സാധാരണ വിദ്യാഭ്യാസമുള്ള ഇപ്പോഴത്തെ പണ്ഡിതന്മാർ, ഭൗതിക വിദ്യാഭ്യാസം മാത്രമുള്ള പണ്ഡിതന്മാർ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് അവർക്ക് പൂർണ്ണമായിട്ട് അറിയാനായിട്ട് സാധിക്കത്തില്ല. പരമാത്മാവായി പൂർണ്ണമായിട്ട് പരമാത്മാ രൂപത്തില് അവർക്ക് എല്ലാത്തിനും ആശ്രയസ്ഥാനം ഭഗവാനാണ് എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാകുന്നില്ല. അവിശ്വാസികൾക്കും അസുരന്മാർക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ കഴിയില്ലെന്ന് ഈ ശ്ലോകം സ്ഥാപിക്കുന്നു. അപ്പൊ നമുക്കറിയാം കംസൻ, അതേപോലെ തന്നെ രാവണൻ അല്ലെ, ഇവർക്കൊന്നും ഭഗവാനെ മനസ്സിലായിട്ടില്ല. അത് ശ്രീരാമനാണെങ്കിലും ശ്രീകൃഷ്ണനാണെങ്കിലും അവർക്കൊന്നും അത് പരമദിവ്യോത്തമ പുരുഷനാണ് ഈ അവതാരമായിട്ട് വന്നിരിക്കുന്നതെന്നും അസുരന്മാർ അവരവിശ്വാസികളാണ് അല്ലെ, അവർക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. കൃഷ്ണനെ ദേവന്മാർ പോലും വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. പിന്നെയാണ് ഒരു തരത്തിലും ആധ്യാത്മികത ഇല്ലാത്ത ആധുനിക വിദ്യാഭ്യാസത്തിലെ പണ്ഡിതന്മാർ എന്നാണ് ഇവിടെ. അപ്പൊ പരമ്പരയുടെ പ്രാധാന്യം ഭഗവത്ഗീത പരമ്പര സമ്പ്രദായത്തിൽ മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ഊന്നി പറയുന്നത് എന്താണ്? പരമ്പരാ സമ്പ്രദായത്തിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ? ഈ ഭഗവത്ഗീത മനസ്സിലാക്കാൻ. അത് ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് സാധിക്കാത്തതാണ്. കാരണം എന്താണ്? അധ്യാപകർ ഒന്നും ഏതിൽ പെടുന്നവരല്ല, ഈ പരമ്പരയിൽ പെടുന്നവരായിരിക്കണമെന്നില്ല അല്ലെ? അപ്പൊ അതിന് നമ്മൾ പ്രത്യേക രീതിക്കുള്ള പഠനം തന്നെ ആവശ്യമായിട്ട് വരുന്നു. അപ്പൊ ഇവിടെ ആത്മാവിനെ അനുകരിക്കുക. കൃഷ്ണൻ പറയുന്നതല്ല അർജുനൻ സ്വീകരിച്ചത് അനുകരിക്കണം. ആരുടെ ആത്മാവ്? അർജുനന്റെ അല്ലെ? അപ്പൊ ഇവിടെ അർജുനൻ പറയുന്നതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? സ്വീകരിക്കണം. കാരണം എന്താണ്? പരമ്പര വഴി ആർക്ക് കിട്ടിയപ്പോ? ഭഗവാൻ തന്നെ നേരിട്ട് അർജുനന് ഉപദേശിച്ചു കൊടുത്തതാണ് അല്ലെ? അപ്പൊ നമ്മൾ അർജുനന്റെ പിൻഗാമികളായിട്ട്, അല്ലെങ്കിൽ അർജുനന്റെ ശിഷ്യന്മാരെന്ന നിലയ്ക്ക് നമ്മളത് അനുകരിക്കണം. അർജുനൻ പറയുന്നത് നമ്മൾ അനുകരിക്കണം, അല്ലെങ്കിൽ അർജുനൻ സ്വീകരിച്ചത് നമ്മളും സ്വീകരിക്കണം. അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ഭഗവത്ഗീത സാരാംശം എന്ന് പറയുന്നത് എന്താണ്? കൃഷ്ണനാണ് ആദരണീയനായ പരമപുരുഷൻ എന്നാണ് ഇവിടെ ഭഗവത്ഗീതയുടെ സാരാംശമായിട്ട് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ അർജുനനിലൂടെ അപ്പൊ എന്ത് ചെയ്തു? പരമ്പര പുനഃസ്ഥാപിച്ചു. അർജുനൻ അനുസരിച്ചു എന്നത് ഭഗവാൻ പറഞ്ഞതല്ല. ആര് സ്വീകരിച്ചു? അർജുനൻ സ്വീകരിച്ചു. അപ്പൊ അത് ആര് ചെയ്യണം? ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനായിട്ട് അർജുനൻ സ്വീകരിച്ചു. നമ്മളും അത് കാരണം എന്ത് ചെയ്യണം? ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. പതിനഞ്ചാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. സ്വയമേവ ആത്മന ആത്മാനം വേദാത്വം പുരുഷോത്തമ
ഭൂതഭാവന ഭൂദേശ ദേവദേവാ ജഗത്പദേ സ്വയമേവ ആത്മന ആത്മാനം വേദാത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂദേശ ദേവദേവാ ജഗത്പദേ. അപ്പൊ അർജുനൻ ഭഗവാനെ പുകഴ്ത്തുകയാണ് അല്ലെ, അഡ്രസ് ചെയ്യുകയാണ്. ഏതായിട്ടാണ്? പല പല കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. എന്തൊക്കെയാണ് പറയുന്നത്? ഹരേ കൃഷ്ണ. അപ്പൊ അതാ പുരുഷോത്തമൻ, ഭൂതഭാവന, ഭൂദേശ, ദേവദേവ, ജഗത്പദേ എന്നൊക്കെയാണ് അർജുനൻ ഭഗവാനെ കുറിച്ച് പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അംഗീകരിച്ചു. അദ്ദേഹത്തെ ഭൂതഭാവന എന്ന് വെച്ചാൽ ഫാദർ ഓഫ് ഓൾ ലിവിങ് എൻറ്റിറ്റീസ്, എല്ലാ സത്തകളുടെയും പിതാവായിട്ടാണ് പറയുന്നത്. ഭൂദേശ, എല്ലാ ജീവജാലങ്ങളെയും നിയന്ത്രിക്കുന്ന ആളായിട്ട്. ദേവദേവ, എല്ലാ ദേവന്മാരുടെയും ആരാധനാപാത്രമായിട്ട്, അല്ലെങ്കിൽ എല്ലാ ദേവന്മാരുടെയും ഉറവിടം ശ്രീകൃഷ്ണനാണ്. ജഗത്പതി, പ്രപഞ്ച നായകൻ അല്ലെ, സുപ്രീം പ്രൊപ്രൈറ്റർ എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഇതെല്ലാം? ആരെ പുകഴ്ത്തുന്നതാണ്? പുകഴ്ത്തുന്നതല്ല, പുകഴ്ത്തുന്നതായിട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ ഉള്ള കാര്യമാണ് അല്ലെ. ഭഗവാൻ ഇതെല്ലാമാണ്. അപ്പൊ ഇതെല്ലാം ആര് വെളിപ്പെടുത്തുന്നു? അർജുനൻ വെളിപ്പെടുത്തുന്നു. കാരണം എന്താണ്? ദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കി. അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ പുകഴ്ത്താനായിട്ട്, അല്ലെങ്കിൽ ശരിയായ വാസ്തവം, അബ്സല്യൂട്ട് ട്രൂത്ത്, പരമമായ സത്യം എന്താണെന്ന് വെളിപ്പെടുത്തുന്നത്. അപ്പൊ പരമസത്യമായ കൃഷ്ണനെ എങ്ങനെ മനസ്സിലാക്കാം എന്നാണ്. അതെങ്ങനെ മനസ്സിലാക്കണം? ഭഗവത്ഗീത കൃഷ്ണനിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് വ്യക്തിയായിരിക്കും? വിശ്വസനീയമായിട്ടുള്ള പരമഭക്തനായ വ്യക്തിയിൽ നിന്നും മാത്രം സ്വീകരിക്കണം. ഇപ്പം ഇവിടെ പറയുന്ന ഉദാഹരണം അർജുനനും അദ്ദേഹത്തിന്റെ അനുയായികളും. അപ്പൊ അതിൽ നിന്നാണ് ഇപ്പൊ നമുക്ക് കിട്ടാൻ പറ്റുന്നത് അല്ലെ. അപ്പൊ അതിനു മുമ്പേ ഉള്ളതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അടുത്തത് ആർക്ക് പറ്റത്തില്ല? മാനസിക ഊഹ കച്ചവടക്കാർക്ക് ഇത് പറ്റത്തില്ല. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? ആവശ്യമില്ലാത്ത വ്യാഖ്യാനങ്ങൾ നൽകും. ഭഗവത്ഗീതയ്ക്ക് തന്നെ ആഖ്യാനങ്ങൾ പലതെഴുതും. പക്ഷെ അതൊക്കെ എന്തായിരിക്കും? തെറ്റായിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടമനുസരിച്ച് വളച്ചൊടിച്ചതായിരിക്കും. അത് നമുക്ക് സ്വീകരിക്കാൻ പാടില്ല. നമ്മൾ പൈശാചികവും നിരീശ്വരവുമായിട്ടുള്ള മാനസികാവസ്ഥയിലുള്ള വ്യക്തികൾ പരമാത്മാവിൽ നിന്ന് ഒരാളെ അകറ്റാനായി മാനസിക ഊഹാപോഹങ്ങൾ ചെയ്യുന്നു. അത് ഗുരുതരമായിട്ടുള്ള പാപമാണ്. അപ്പൊ ഈ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരുടെ മാനസിക ഊഹക്കച്ചവടക്കാരുടെ ഊഹാപോഹങ്ങളിലൂടെ കാര്യങ്ങൾ എഴുതുന്നവരെ നമ്മൾ എന്ത് ചെയ്യരുത്? അവരെ ഒരിക്കലും നമ്മൾ വിശ്വസിക്കരുത്. അതിൽ വിശ്വാസം വന്നാൽ അത് ഗുരുതരമായിട്ടുള്ള പാപമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ആര് ഫോളോ ചെയ്യണമെന്നാണ് പറയുന്നത്? സത്യം അർജുനനാണ് ഇപ്പൊ നമുക്ക് വെളിപ്പെടുത്തുന്നത്. അർജുനനാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അല്ലെ. അപ്പൊ അത് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? സ്ഥിരീകരിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യാനായിട്ട്. പരമപുരുഷോത്തമ കൃഷ്ണനെ പരമപുരുഷൻ എന്ന് ഇവിടെ അഭിസംബോധന ചെയ്യുന്നു. പിന്നെ പരമസത്യം മനസ്സിലാക്കുന്നതിനുള്ള അവസാന ഘട്ടമാണ് ഇതാണ് ഭഗവാൻ എന്ന് ശ്രീമദ് ഭാഗവതത്തിലും പറയുന്നുണ്ട്. അതിൽ പറയുന്ന ശ്ലോകം 1-ാം സ്കന്ധം 2-ാം അധ്യായം 11-ാമത്തെ ശ്ലോകമാണ്. വദന്തി തത്വം ജ്ഞാനമദ്വയം ബ്രഹ്മേരി പരമാത്മേരി ഭഗവാനിരി ശബ്ദേ. വദന്തി തത്വം ജ്ഞാനമദ്വയം ബ്രഹ്മേരി പരമാത്മേരി ഭഗവാനിരി ശബ്ദേ. അപ്പൊ ഇവിടെ എന്താണ്? മുനിമാർ അല്ലെങ്കിൽ അതീന്ദ്രിയ തലത്തിലുള്ള ഋഷിമാർ ഭഗവാനെ 3 തലത്തിൽ എന്ത് ചെയ്യുന്നു? സംബോധന ചെയ്യുന്നു. ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള 3 തരം തരം ആണ് പറയുന്നത്. 3 ടൈപ്സ് അതാണ് ഇവിടെ പറയുന്നത്. ഒന്നേതാണ്? ബ്രഹ്മൻ, 2-ാമത്തത് പരമാത്മാവ്, 3-ാമത്തത് ഭഗവാൻ. അപ്പൊ 3 തലത്തിൽ ഭഗവാനെ സംബോധന ചെയ്യുന്നു. 3 തലത്തിൽ ഭഗവാനും സാക്ഷാത്കരിക്കാൻ സാധിക്കുമെന്ന് അതീന്ദ്രിയവാദികളായിട്ടുള്ള അതീന്ദ്രിയ തലത്തിലെത്തിയിട്ടുള്ള ഋഷിമാർ പറയുന്നു.
അതിനൊരു ഉപമ പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏതാണ് ബ്രഹ്മൻ എന്ന് പറയുമ്പോൾ ജ്യോതിസാണ് അല്ലെ, ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ജ്യോതിസ്. അത് സൂര്യകിരണങ്ങളോടാണ് അതിന് ഉപമപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമത്തേത് എന്ന് പറയുന്ന പരമാത്മാവ്, അതെന്ന് പറയുന്ന സൂര്യ ഉപരിതലമാണ്. മൂന്നാമത്തേത് ഭഗവാൻ. ഭഗവാൻ എന്ന് പറയുന്നത് സാക്ഷാൽ സൂര്യ ഗ്രഹമാണ്. അപ്പൊ നമ്മൾ സൂര്യഗ്രഹത്തിൽ എത്തുന്നതാണ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ, സൂര്യനെ കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്നത്. അതോ സൂര്യ ഉപരിതലമാണോ അതോ സൂര്യകിരണങ്ങളാണോ? അപ്പൊ എവിടെ എത്തിയാലാണ് നമുക്ക് പൂർണ്ണമായിട്ട് സൂര്യനെ മനസ്സിലാക്കാൻ പറ്റുക? ഹരേ കൃഷ്ണ. സൂര്യഗോളത്തിലെത്തിയാൽ അല്ലെ. അതിന് വേറൊരു ഉദാഹരണം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. നമ്മൾ ഏതാണ് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ നമ്മൾ ദൂരെ നിന്ന് ട്രെയിനിന്റെ ലൈറ്റ് ആദ്യം കാണും അല്ലെ. അത് കഴിഞ്ഞ് കുറച്ചുകൂടി ട്രെയിൻ അടുത്ത് വരുമ്പോൾ നമ്മൾ ട്രെയിനിന്റെ ബോഡി കാണും അല്ലെ. അത് കഴിഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് കഴിയുമ്പോൾ നമ്മൾ ഉള്ളിൽ കയറുന്നു യാത്ര ചെയ്യാനായിട്ട്. അപ്പോഴാണ് ശരിക്കും നമുക്ക് ട്രെയിൻ എന്താണെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാകുന്നത് അല്ലെ. അപ്പൊ അതുപോലെയാണ് ദൂരെ നിന്ന് വരുമ്പോ വെളിച്ചം മാത്രം, അടുത്ത് വന്നപ്പോൾ അതിന്റെ ഉപരിതലം, സൂര്യന്റെ ഉപരിതലം കണ്ടതുപോലെ അതിന്റെ ബോഡി കാണുന്നു. അകത്ത് കയറിയപ്പോഴാണ് യഥാർത്ഥത്തിൽ ട്രെയിൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതേപോലെ ഭഗവാൻ എന്ന് പറയുന്ന ആ തലത്തിൽ ഭഗവാനെ നമ്മൾ ഏതാണ് സാക്ഷാത്കരിക്കുമ്പോഴേ നമുക്ക് ആ ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും ഭക്തിയുത സേവനത്തിൽ നമുക്ക് ലയിക്കാനും ഒക്കെ സാധിക്കും. അപ്പൊ ബ്രഹ്മൻ എന്ന് പറയുന്ന വെറും ജ്യോതിസാണ്. പരമാത്മാവ് എന്ന് പറയുന്നത് അടുത്ത ഘട്ടം ഭാഗികമാണ്. ബ്രഹ്മനും ഭാഗികം, പരമാത്മാവും ഭാഗികം. എന്നാൽ പൂർണ്ണമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഏതാണ്? ഭഗവാൻ രൂപമാണ് അല്ലെ, ഭഗവാൻ തലമാണ്, അവസ്ഥയാണ്. അതാണ് ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഭഗവാൻ അവസ്ഥയിലെത്തണം. ശ്രീകൃഷ്ണന് വെറും ഒരു സാധാരണ മനുഷ്യനായി കാണാനായിട്ട് പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. വ്യക്തിത്വമില്ലാത്ത സവിശേഷത അല്ലെങ്കിൽ പരമാത്മാവിന്റെ സവിശേഷത തിരിച്ചറിഞ്ഞ് ദൈവത്തിന്റെ വ്യക്തിത്വം മനസ്സിലാക്കുക എന്നാണ്. അപ്പൊ എന്താ, ബ്രഹ്മനെയും പരമാത്മാവിനെയും എന്താണ് നമ്മൾ ഭാഗികമായിട്ട് നമുക്ക് സാക്ഷാത്കാരമാണ്. അതേസമയം ഏതാണ് ഭഗവാൻ എന്നുള്ള ആ തലത്തിലെത്തുമ്പോഴാണ് നമുക്ക് ഭഗവാന്റെ വ്യക്തിത്വം ശരിയായിട്ട് മനസ്സിലാക്കാൻ കഴിയുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭഗവാന് പരമപുരുഷനായിട്ട് പുരുഷോത്തമനായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഏതിൽ തന്നെ എത്തണം? ഭഗവാൻ തലത്തിൽ തന്നെ ഭഗവാന് മനസ്സിലാക്കണം, പ്രാപിക്കണം എന്നാണ്. ഇവിടെ അഡ്രസ് ചെയ്ത ഭൂതഭാവന അല്ലെ, പിതാവായിട്ട് കണക്കാക്കണം. പിന്നെ ഏതാ? ഭൂദേശ ആണ്, ഷായാണ്. എല്ലാവരുടെയും എല്ലാ ജീവജാലങ്ങളുടെയും പരമോന്നത നിയന്ത്രകൻ, ദേവകളുടെ യഥാർത്ഥ ആരാധന ദൈവം, ജഗത് പദേ, എല്ലാറ്റിന്റെ പരമോന്നത ഉടമ, പ്രപഞ്ചത്തിന്റെ ജഗത്തിന്റെ പതി അല്ലെ, നാഥൻ. കൃഷ്ണ. അപ്പൊ അടുത്ത ശ്ലോകം നമ്മളിപ്പോ ഏതാണ്? 15. അടുത്ത 16-ാമത്തെ ശ്ലോകം. ഭക്തും അർഹസ്യ ശേഷേണ ദിവ്യാ ഹി ആത്മ വിഭൂതയഃ യാഭിർവിഭൂതിഭിർലോകാൻ ഇമാൻ ത്വം വാപ്യ തിഷ്ഠസി. ഭക്തും അർഹസ്യ ശേഷേണ ദിവ്യം ഹി ആത്മ വിഭൂതയഃ യാഭിർവിഭൂതിഭിർലോകാൻ ഇമാൻ ത്വം വാപ്യ തിഷ്ഠസി. എല്ലാം തിരിച്ചു വായിക്കുകയാണ്. കൃഷ്ണ. അപ്പൊ ഇത് ദയവായി എന്നോട് കൂടുതൽ പറയൂ. അപ്പൊ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആർക്ക് ആകാംക്ഷയായി? അർജുനന് ആകാംക്ഷയായല്ലേ. അപ്പൊ ഭഗവാനെ കുറിച്ച് ആർക്കാ കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിയാൻ പറ്റുന്നത്? ഭഗവാന് തന്നെയാണ് അല്ലെ. മറ്റുള്ളവരെല്ലാം പറഞ്ഞു എങ്കിലും ഭഗവാനെ കുറിച്ച്, നമ്മളെ കുറിച്ച് നമുക്കാണ് നന്നായിട്ട് പറയാൻ പറ്റുന്നത്. അതേപോലെ ഭഗവാനെ കുറിച്ച് പറയണമെങ്കിൽ ഭഗവാൻ തന്നെ പറയണം. കാരണം എന്താ? ഭഗവാന്റെ സവിശേഷതകളൊക്കെ മറ്റാര് പറഞ്ഞാലും പൂർത്തിയാക്കാനായിട്ട് സാധിക്കത്തില്ല അല്ലെ. അത് കാരണം ഇപ്പൊ ഈ ലോകങ്ങളിലെല്ലാം വ്യാപിച്ചു കിടക്കുന്ന കൃഷ്ണന്റെ ദിവ്യ ഐശ്വര്യങ്ങളെ കുറിച്ച് വിശദമായി കേൾക്കാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ് അർജുനൻ അല്ലെ. ഓക്കെ കൃഷ്ണ. അപ്പൊ ഇവിടെ അർജുനന്റെ അറിവിന്റെ വേദി എന്ന് പറയുന്നത് കൃഷ്ണനെ കുറിച്ചുള്ള തന്റെ അറിവിൽ അദ്ദേഹം ഇതിനകം സംതൃപ്തനാണ്. ഇപ്പൊ തന്നെ ദേവ അല്ലെ, നല്ല ജഗത് പതി
പിന്നെ ഭൂദേശ, ഭൂതഭാവന എന്നൊക്കെ പരമ ദിവ്യോത്തമ പുരുഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. അപ്പൊ ഇപ്പൊ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാലും ദിവ്യ ഐശ്വര്യങ്ങളെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ള ആഗ്രഹമാണ് അർജുനന്. അതിനെന്താണ്? കൃഷ്ണന്റെ കൃപ ഇപ്പൊ നേടിയിരിക്കുന്നു അല്ലെ. കൃഷ്ണൻ അസൂയയില്ലാത്ത ആളാണ് അർജുനൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതാണ് ഇത് പറയുന്നത് ഉൾക്കൊള്ളാനുള്ള ഒരു ജ്ഞാനം ഉണ്ടാകണം അല്ലെ. അല്ലെങ്കിൽ ഏതാണ് കേട്ടാൽ മനസ്സിലാകത്തില്ല. അപ്പൊ അർജുനൻ ആരാണ്? ജ്ഞാനിയുമാണ്, പിന്നെ വിശ്വസ്തനുമാണ്. അപ്പൊ അങ്ങനെ പല പല ക്വാളിറ്റീസ് ആർക്കുണ്ട്? അർജുനനുണ്ട്. അപ്പൊ കൃഷ്ണന് എന്താണ്? അർജുനനെ കുറിച്ച് മതിപ്പുണ്ടല്ലേ. അപ്പൊ കൃപ നേടിയിരിക്കുന്നു. കൃഷ്ണന്റെ കൃപയാൽ അർജുനൻ വ്യക്തിപരമായ അനുഭവ പരിചയവും ബുദ്ധിയെല്ലാം ഉള്ളത് കാരണം എന്ത് ചെയ്യാം, പ്രവൃത്തികളും ഒക്കെ ഉണ്ട്. അതിനാല് അയാൾക്ക് പൂർണ്ണമായ അറിവുണ്ട്. അപ്പൊ അദ്ദേഹം ഒരു ജ്ഞാനിയാണെന്ന് ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. കൃഷ്ണന്റെ കൃപയും അർജുനന് കിട്ടിയിട്ടുണ്ട്. അർജുനന്റെ അന്വേഷണത്തിന്റെ കാരണം നേരത്തെ പറഞ്ഞു. അർജുനൻ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. കാരണം എന്താ? അർജുനന് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമുണ്ട്. പിന്നെ ആരാണ്? സാധാരണ ജനങ്ങൾക്ക് വേണ്ടി വ്യാസ ഭഗവാൻ ഈ ഇതിഹാസവും പുരാണവും ഒക്കെ രചിച്ചത് ആർക്ക് വേണ്ടിയാ? സാധാരണ ജനങ്ങൾക്ക് വേണ്ടി അല്ലെ. അതേപോലെയാണ് ഇവിടെ അർജുനൻ ഭഗവത്ഗീത ഭഗവാനോട് ചോദിക്കുന്നത്, സംശയങ്ങളൊക്കെ ചോദിക്കുന്ന ആർക്ക് വേണ്ടിയാ? സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. അവർക്ക് എന്താണ്? ആളുകൾ പൊതുവെയും വ്യക്തിത്വമില്ലാത്തവർ പ്രത്യേകിച്ച് പരമാത്മാവിന്റെ സർവവ്യാപിയായ സ്വഭാവത്തെ കുറിച്ച് ചിന്തിക്കുന്നവരാണ്. വ്യക്തിത്വമില്ലാത്തവർ എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ഭഗവാന് വ്യക്തിരൂപമുണ്ടെന്ന് വിശ്വസിക്കാത്ത ആളുകളാണ് ആരാ? പൊതുവെ സാമാന്യ ജനങ്ങൾ. അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ വ്യക്തിരൂപമുണ്ട്. ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനാണ് അല്ലെ, പുരുഷനാണ് എന്നുള്ളത്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി ഭഗവാനോട് എല്ലാ സാമാന്യ ജനങ്ങളെ അടുപ്പിക്കാം. അത് അങ്ങനെ മഹത് വ്യക്തികളൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ വ്യാസന്റെ വിശദം സാമാന്യ ജനങ്ങളോട് കൃപ തോന്നിയിട്ടാണ് അല്ലെ. അതേപോലെ ഭഗവത്ഗീത കേട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ആരുടെ ദയാണ്? അർജുനനും ആ ദയുണ്ട്, കാരുണ്യം ഉണ്ടായിരുന്നു അല്ലെ. എല്ലാവരെയും അർജുനനെ പോലെ ആക്കണം എന്നുള്ള ഒരു ചിന്ത ഉണ്ട്. അപ്പൊ എന്താണ്? ബഹുജനഹിതായ ബഹുജന സുഖായ നമ്മളൊരു വാക്ക് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും വെൽഫെയറിന് വേണ്ടിയിട്ട് എല്ലാവരെയും ഭഗവാനോട് അടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 17ാമത്തെ ശ്ലോകം. കഥം വിദ്യാമഹം യോഗിൻ ത്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്തോऽസി ഭഗവന്മയാ. കഥം വിദ്യാമഹം യോഗിൻ ത്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്തോऽസി ഭഗവന്മയാ. വിവർത്തനം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോ. ഹേ യോഗീശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടതെന്ന് പറഞ്ഞു തരൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പൊ അർജുനൻ ദീപൂജി ശ്രീകൃഷ്ണനെ കാണുന്നു അല്ലെ. അപ്പൊ എങ്ങനെയൊക്കെ വേണം ഭഗവാനെ ആരാധിക്കാൻ എന്നുള്ളത് അർജുനന് ഈ രൂപത്തെ ആരാധിച്ചാൽ മതിയോ എന്നുള്ളതൊന്നും അർജുനൻ അറിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് എങ്ങനെ നമുക്ക് വേണ്ടിയിട്ടാണ് എങ്കിൽ പോലും അർജുനനായ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ കൃഷ്ണനെ അദ്ദേഹത്തിന്റെ ഭൗതിക പ്രതിനിധാനങ്ങളിലൂടെ സ്മരിക്കുന്നു. ഭൗതികവാദികൾക്ക് വേണ്ടിയിട്ടാണ്. ഭൗതികവാദികൾ അങ്ങനെയാണ് ഭഗവാനെ കാണുന്നത് അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അർജുനൻ ഈ സംശയങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ ഇത് കേഷു കേഷുജ ഭാവേഷു, അതിന്റെ അർത്ഥം പറയുന്നു ഏതേത് എന്നുള്ള. കേഷു കേഷു എന്ന് പറയുമ്പോ ഏതേത് ഭാവങ്ങളിൽ എന്നാണ് ഇവിടെ വരുന്നത്. ഭൗതിക പ്രകൃതിയെ സൂചിപ്പിക്കുന്ന കൃഷ്ണനെ ആധ്യാത്മികമായ ഭാവേന ഗ്രഹിക്കാൻ ആവാത്തത് കൊണ്ട് അവർ ഭൗതികങ്ങളായിട്ട് ഉള്ള ഉപാധികളിലൂടെ കൃഷ്ണൻ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയാണെന്നറിയാം. ഏകാഗ്ര മനസ്സോടെ ശ്രമിക്കണം. അപ്പൊ എന്താണ്? ആധ്യാത്മികമായിട്ട് നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുന്നില്ല എങ്കിലും ഭൗതികങ്ങളായിട്ടുള്ള വസ്തുക്കളിലൂടെ, ഇപ്പൊ ഇവിടെ പറയുന്നതെല്ലാം ഭൗതികമായിട്ടുള്ള
കാര്യങ്ങളാണ് ഭഗവാൻ പറയാൻ പോകുന്നത്. കാരണം എന്താ, ആധ്യാത്മിക തലത്തിൽ എത്താത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോ എന്താണ് എന്താ കാണുന്ന, പ്രകൃതിയിൽ കാണുന്ന നദി അല്ലെങ്കിൽ മൃഗം അല്ലെ, ഇങ്ങനെ ഓരോന്ന് കാണുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഭൗതിക പ്രകൃതിയിൽ കാണുന്ന വസ്തുക്കളാണ്. നമ്മൾ ആരാധിക്കുന്ന, അല്ല നമ്മളല്ല, ചിലർ ആരാധിക്കുന്ന ദേവന്മാർ അല്ലെ, അതെല്ലാം ഭൗതിക പ്രകൃതി. അപ്പൊ നമ്മൾ എന്താണ് കാണുന്നതെല്ലാം ഭൗതിക പ്രകൃതിയിലുള്ള കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ ആ ഭൗതിക പ്രകൃതിയിലുള്ള വസ്തുക്കളുമായിട്ട് ഏതാണ്, ആ വസ്തുക്കളിൽ എങ്ങനെ ഭഗവാൻ കുടികൊള്ളുന്നു എന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആധ്യാത്മികമായിട്ടുള്ളതല്ല, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ഭഗവാൻ എങ്ങനെ കുടികൊള്ളുന്നു. കാരണം എന്താണ്, എല്ലാവരും ഭൗതികവാദികളാണ് അല്ലെ. അപ്പൊ ആധ്യാത്മികമായിട്ട് എത്തിയിട്ടില്ല, അങ്ങനെയുള്ളവർക്ക് എന്താണ്, എങ്ങനെയാണ് ഭഗവാൻ ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലൂടെ സ്വയം ആവിഷ്കരിക്കുന്ന, ഉപാധി എന്ന് പറയുന്ന മാധ്യമം, അതിലൂടെ എങ്ങനെ ആവിഷ്കരിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരാനായിട്ട് ആവശ്യപ്പെടുന്നത്. അപ്പൊ അർജുനൻ വൈഷ്ണവനാണ്. വൈഷ്ണവന്റെ സ്വഭാവം നാം പറഞ്ഞു കഴിഞ്ഞതാണ്. സാധാരണക്കാരന്റെ പ്രയോജനത്തിന് വേണ്ടിയിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഭാഗവതത്തില് നൈമിഷാരണ്യത്തിലെ ഋഷിമാര് സൂത ഗോസ്വാമിയോട് സംശയങ്ങൾ ചോദിക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലാവർക്കും പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അറിഞ്ഞാലല്ലേ പകർന്നു കൊടുക്കാൻ പറ്റും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവിടെ അവിടെ ചോദിച്ചതുപോലെ തന്നെ ഇവിടെ അർജുനനും ചോദിക്കുന്നു. പരമേശ്വരന്റെ എല്ലാം വ്യാപകമായ അറിവുകൾ സാധാരണക്കാർക്ക് തുറന്നു കൊടുക്കാനായിട്ട് വേണം. അപ്പൊ എല്ലാവർക്കും അത് മനസ്സിലാക്കി കൊടുക്കാനാണ് ഈ ചോദ്യങ്ങൾ അർജുനൻ ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 18ാമത്തെ ശ്ലോകം വരുന്നത്: വിസ്തരേണ ആത്മനോ യോഗം വിഭൂതിം ജനാർദ്ദന ഭൂയ കഥയാ തൃപ്തിർഹി ശൃണുതോ നാസ്തി മേ അമൃതം. വിസ്തരേണ ആത്മനോ യോഗം വിഭൂതിം ജനാർദ്ദന ഭൂയ കഥയാ തൃപ്തിർഹി ശൃണുതോ നാസ്തി മേ അമൃതം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ, വിവർത്തനം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വിവർത്തനം ബൈ ശ്രീല പ്രഭുപാദ് മഹാരാജ്. ശ്രീല പ്രഭുപാദ് മഹാരാജ് കി ജയ്. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. ഹരേ കൃഷ്ണ. ജനാർദ്ദനൻ എന്ന് പറയുന്നത് ഭക്തന്മാരുടെ സംരക്ഷകൻ എന്ന തരത്തിലാണ്. സംരക്ഷകൻ, അതേപോലെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സഹായിക്കുന്നവൻ. അതേപോലെ തന്നെ ജനാസ് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം അസുരന്മാരുണ്ടായിരുന്നു. അവര് സമുദ്രത്തിനടിയിലാണ് വസിക്കുന്നത്. അവരെയും എന്ത് ചെയ്തു? ഉന്മൂലനം ചെയ്തിരുന്നു. അങ്ങനെയും ജനാർദ്ദനൻ എന്നുള്ള പേര് ശ്രീകൃഷ്ണന് കിട്ടിയിട്ടുണ്ട്. അല്ലാതെ വരുന്നത് എന്താണ്? പൊതുവെ ഭക്തന്മാരുടെ സംരക്ഷകൻ, അതേപോലെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനായിട്ട് ഭക്തന്മാര് സഹായിക്കുന്ന ആൾ എന്ന തരത്തിലാണ് ജനാർദ്ദന എന്നുള്ള പേരില് വരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്, അങ്ങയെ പറ്റി കേട്ടിട്ട് ഇവിടെ പറയുന്ന ശ്രീകൃഷ്ണൻ പറഞ്ഞത് ഏറ്റവും വിശ്വസനീയമായ കാര്യമാണ് അല്ലെ. അത് കേട്ടിട്ടും ആർക്കും മതിയാകുന്നില്ല. അർജുനന് മതിയാകുന്നില്ല. കാരണം എന്താണ്? കേൾക്കും തോറും നാശമില്ലാത്ത വാക്കുകളെ ആസ്വദിക്കാൻ തോന്നുന്നു എന്നാണ് പറയുന്നത്. അമൃതവാണിയാണ്. അപ്പൊ ഇതില് രുചി വന്നു അർജുനന് അല്ലെ. നമ്മൾ രുചി പഠിച്ചിട്ടുണ്ട് അല്ലെ. ഏതാണ്? നിഷ്ഠാരുചി. അപ്പൊ അർജുനൻ ഏതാണ്? ഭഗവാന്റെ വാക്കുകൾ അമൃതവാണി കേൾക്കാനായിട്ടുള്ള രുചി വന്നു കഴിഞ്ഞപ്പോ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് അർജുനൻ ഭഗവാനോട് പറയുന്നു വിഭൂതികളെ കുറിച്ചും യൗകിക പ്രഭാവം എന്ന് പറയുന്ന മിസ്റ്റിക് പവർ അല്ലെ, സിദ്ധികളെ കുറിച്ചൊക്കെ പറഞ്ഞു തരാനായിട്ട് അപേക്ഷിക്കുന്നു. അപ്പൊ യോഗമായ ഭഗവാനെ എപ്പോഴും എന്ത് ചെയ്യുന്നു? ഭക്തന്മാരിൽ നിന്നും മറച്ചു വയ്ക്കും. അപ്പൊ അത് ഏതാണ്? കൂടുതൽ മനസ്സിലാക്കുമ്പോ എന്ത് ചെയ്യുന്നു? സാധാരണക്കാരന് ഭഗവാനോട് ഏത് തോന്നും? ഭക്തി തോന്നും അല്ലെ. അങ്ങനെ ഭക്തിയിൽ ഉയരുമ്പോ യോഗമായി തന്നെ ഭഗവാനെ ദർശിക്കാനായിട്ടുള്ള അവസരം ഉണ്ടാക്കും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അർജുനൻ വിശാഖസഖിയാണ്. അപ്പൊ എന്താണ്? സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ചോദിക്കുന്നു. ഭൗതികം മുഴുകിക്കിടക്കുന്ന സാധാരണ മനുഷ്യന്റെയും മുക്തി നേടാനായിട്ട് അർഹത ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അർജുനൻ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു. അവര് അമൃതവാണികൾ കേൾക്കട്ടെ എന്ന് അർജുനൻ ആഗ്രഹിക്കുകയായിരുന്നു ചെയ്തത്.
അപ്പൊ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യാപിച്ചു നിൽക്കുന്ന ഭഗവാനെ അവരും അറിയട്ടെ, അത് സാധാരണക്കാരും അറിയട്ടെ. ഇപ്പൊ അർജുനൻ അത് കിട്ടി അല്ലെ, അത് സാധാരണക്കാർക്കും ലഭ്യമാകട്ടെ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ആ ശൗനകൻ ശ്രീമദ് ഭാഗവതത്തിന്റെ പറയുന്നുണ്ട് 1:19 പറയുന്നുണ്ട്, നൈമിഷാരണ്യത്തിലെ ഋഷിമാർ സൂത ഗോസ്വാമിയുടെ നടത്തിയ പ്രസ്താവന വയം തോന വിദൃപ്യാമ ഉത്തമ ശ്ലോക വിക്രമേ ശൃണ്വതാം രസജ്ഞാനം സോദു സോദു പദേ പദേ വയം തോ ന വിദ്യപ്യാമ ഉത്തമ ശ്ലോക വിക്രമേ യത് ശൃണ്വതാം രസജ്ഞാനം സോദു സോദു പദേ പദേ. അപ്പൊ എന്താണ്? വിശിഷ്ടമായ പ്രാർത്ഥനകളാൽ മഹത്വവൽക്കരിക്കപ്പെടുന്ന കൃഷ്ണന്റെ അതീന്ദ്രിയ വിനോദങ്ങൾ കേട്ടാലും ഒരാൾക്ക് ഒരിക്കലും തൃപ്തി വരില്ല അല്ലെ. കൃഷ്ണനുമായി അതീന്ദ്രിയ ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് ഓരോ ചുവടും ഭഗവാന്റെ വിനോദങ്ങളിലൂടെ വിവരണങ്ങൾ അവരെന്ത് ചെയ്യുന്ന പതേ പതേ ഓരോ ചുവട് വെപ്പിലും അത് ആ വിവരണങ്ങൾ ആസ്വദിക്കാനായിട്ട്, വിനോദങ്ങളുടെ വിവരണങ്ങൾ ആസ്വദിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ്? ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് കേട്ടാല് മതി വരത്തില്ല. നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾക്ക് തുടരെ കേൾക്കുന്നുണ്ട് അല്ലെ. കഥകൾ, ലീലകൾ കേട്ടാൽ നമ്മളും എന്ത് ചെയ്യുന്നു? ഇരുന്ന് കേൾക്കും അല്ലെ. നമ്മളും ആസ്വദിക്കുകയാണ്. നമ്മളും വീട്ടിലുള്ള കുട്ടികൾക്കെല്ലാം അത് പറഞ്ഞു കൊടുക്കാനും ഒക്കെ നമ്മളും അത് ശ്രമിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഭഗവാന്റെ ലീലകൾ കേട്ടാലും മതി വരത്തില്ല. അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള സീരിയൽ കാണാറുണ്ട് അല്ലെ. രാധാകൃഷ്ണനൊക്കെ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. മഹാഭാരതം കണ്ടിട്ടുണ്ടാവും. അതിലൊക്കെ കുറച്ച് വളച്ച് ഒടിവുണ്ട് എങ്കിലും അതിന്റെ അടിസ്ഥാനമായിട്ടുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം. അതൊക്കെ നമ്മൾ എന്താണ് ആസ്വദിച്ചിരുന്ന് കാണല്ലേ. അത് കാണാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കാറുണ്ടായിരുന്നു. മഹാഭാരതം അതിന്റെ സീരിയൽ സംക്ഷേപണം ചെയ്തപ്പോ അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ ഭാവാർത്ഥത്തില് പറയുന്നത് ഇത് അമൃതമാണ് പറഞ്ഞത്. അമൃതവാണിയാണ് അല്ലെ ഭഗവാന്റെ. അമൃതം ഏതാ? പ്രായോഗിക അനുഭവത്തിലൂടെ മനസ്സിലാക്കാം. ആധുനിക കഥകളും അതൊന്നും ആർക്കും ഇതാണ് രസകരമായിട്ട് തോന്നത്തില്ല. ഭഗവാന്റെ അതീന്ദ്രിയ വിനോദങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് അത്. കാരണം എന്താണ്? ഒരാൾ ലൗകിക കഥകൾ കേട്ടും മടുക്കും. കൃഷ്ണന്റെ കഥകളെ കേട്ടാലും ഒരിക്കലും ആർക്കും മടുപ്പ് വരത്തില്ല. അവതാരങ്ങളെ കുറിച്ചും വിനോദങ്ങളെ കുറിച്ചുമുള്ള പരാമർശം നിറഞ്ഞിരിക്കുന്നത് ഭഗവാന്റെ ലീലകളെ കുറിച്ചുള്ള കഥകളിലാണ്. അവതാരങ്ങളും വിനോദങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നതാണ് പുരാണങ്ങൾ. ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭക്തന്മാരുമായിട്ടുള്ള ബന്ധങ്ങളെ കുറിച്ചും ഭക്തന്മാരുമായിട്ട് ആടിയ ലീലകളെ കുറിച്ചൊക്കെയാണ് പുരാണങ്ങളിൽ പറയുന്നത്. നമ്മുടെ ശ്രീമദ് ഭാഗവതം തന്നെ ഒരു മഹത്തായ പുരാണമാണ് അല്ലെ. അതില് ഭഗവാനും ഭക്തന്മാരുമായിട്ടുള്ള ലീലകളെ കുറിച്ചാണ്, അവരുടെ പ്രൈസ് ഒക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അത് എത്ര വായിച്ചാലും നമുക്ക് എന്ത് തോന്നുന്നില്ല? മടുപ്പ് തോന്നത്തില്ല. എപ്പോഴും അതിൽ ഒരു പുതുമ അനുഭവപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ അടുത്ത ശ്ലോകം വായിച്ചോളൂ. 19 മുതൽ ഉള്ളത് ഞാൻ അപ്പോഴത്തേക്ക് അടുത്ത സ്ലൈഡ് എടുക്കാം. ഹരേ കൃഷ്ണ. ശ്രീഭഗവാനുവാച ഹന്തദേ കഥയിഷ്യാമി ദിവ്യാ ഹ്യാത്മവിഭൂതയാ പ്രാധാന്യതാ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ഹരേ കൃഷ്ണ. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിച്ച മദ്യം ച ഭൂതാനാമന്ത ഏവ ച. ആദിത്യനാമഹം വിഷ്ണുർജ്യോതിഷാം രവിരംശുമാൻ. ആദിത്യാനാമഹം വിഷ്ണുർജ്യോതിഷാം രവിരംശുമാൻ. മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി.
വേദാനാം സമവേദോസ്മി ദേവാനാമസ്മി വാസവ ഇന്ദ്രിയാണാം മനശ്ചാസ്മി ഭൂതാനാമസ്മി ചേതന. വായിക്കുമ്പോൾ ഞാൻ നോക്കി എടുക്കുന്നേ ഉള്ളൂ. രുദ്രാണാം അടുത്ത് വായിച്ചുള്ളൂ. ഹരേ കൃഷ്ണ. രുദ്രാണാം ശങ്കരാശ്രമി വിത്തേശായക്ഷരക്ഷസാം വസൂനാം പാവകശ്ചാസ്മി മേരുശിഖരിണാമഹം പുരോധനാസാം ച മുഖ്യം മാം വിദ്ധിം പ്രാർത്ഥ ബൃഹസ്പതിം സേനാനീനാമഹം സ്കന്ധ സരസാരാമസ്മി സാഗര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മൃഗൂരഹം ഗിരമസ്മേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ അശ്വത്ഥാ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദ ഗന്ധർവാണാം ചിത്രരഥഃ സിദ്ധാനാം കപിലോ മുനിഃ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ശ്ലോകം 27. ഉച്ചൈസ്രവ സമശ്വാനാം വിദ്ധി മാമാമൃതോത്ഭവം ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. കൃഷ്ണ കണ്ടെടുത്തിട്ടുണ്ട്. എന്തായാലും സമയം കഴിയാറായി. ഇപ്പൊ നമുക്ക് ഇനി അടുത്തുള്ളത് പിന്നെ 19 മുതൽ 42 വരെയുള്ള ശ്ലോകം ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് വിശദമായിട്ട് പറയുന്നതാണ്. അപ്പൊ ഇതിൽ പറയുന്നു, എന്റെ വിഭൂതികൾ എണ്ണമറ്റതാണ്, ഏറ്റവും പ്രധാനപ്പെട്ടവ മാത്രം ഞാൻ വിശദമാക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതില് ഇതാണ് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന അദ്ദേഹത്തിന്റെ വിവിധ ശക്തികളെയാണ് വിഭൂതികൾ എന്ന് പറയുന്നത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു അല്ലെ, ഐശ്വര്യങ്ങൾ അല്ലെ, മൊത്ത ശക്തിയുടെ ഒരു അംശം കൊണ്ട് മാത്രം പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു ഭഗവാൻ. അത് നമ്മൾ ഒരു ഉദാഹരണം പറയുന്നത് ഇതാണ്, ഓഫ് ഓൾ ദി എക്സ് ഐ ആം ദ വൈ എന്നാണ് പറയുന്നത്. ഓഫ് ഓൾ ദി എക്സ് ഐ ആം ദ വൈ എന്നാണ്. ഇപ്പൊ നമ്മള് ഏതാണ് മാത്സില് പഠിക്കും അല്ലെ, ഗ്രാഫ് വരയ്ക്കുമ്പോൾ എക്സ് വൈ വരയ്ക്കും അല്ലെ. പിന്നെ അതേപോലെ മാത്സില് നമ്മൾ എന്താണ് എക്സ് എന്ന് പറയുന്നത് ഇന്യൂമറബിൾ നമ്പറിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് അല്ലെ. എക്സ് എന്ന് പറയുന്നത് എക്സ് നമ്പർ ആണ് അല്ലെ. അപ്പൊ എക്സ് നമ്പേഴ്സ്, അപ്പം ആയിരക്കണക്കിന് എക്സ് നമ്പേഴ്സ് വന്ന അതിൽ ഒരു വൈ ആണ് ഞാൻ എന്നാണ് ഇവിടെ പറയുന്നത്. വൈ എന്ന് വെച്ചാൽ സിലബിൾ വൈ. അപ്പൊ എക്സസില് ഞാൻ എന്താണ് എക്സ് എന്നുള്ള ഇതില് നമ്പറിനെ കാണിക്കുന്ന എക്സ്. തിയറംസിലൊക്കെ എക്സ് എന്നാ പറയുന്നത്, എക്സ് വൈ എന്നൊക്കെയാണ് അല്ലെ, എക്സ് സ്ക്വയർ എന്നൊക്കെ നമ്മൾ പഠിക്കുന്നില്ല. അപ്പൊ ആ എക്സസില് ധാരാളം എക്സ് വന്നാല് അതിലെ ഒരു വൈ ഞാനാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാൻ അങ്ങനെയാണ് ഉപമിച്ചിരിക്കുന്നത്, ഐ ആം ദ വൈ എന്നാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തില് മുഴുവൻ എന്റെ ഒരു അംശം കൊണ്ട്, വൈ എന്ന് പറയുന്ന ഒരു അംശം, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് എക്സ് ആണ് അല്ലെ. അപ്പൊ ഈ എക്സ് ആകുന്ന ഈ പ്രപഞ്ചത്തില് വൈ എന്ന് പറയുന്ന ഒരു അംശമായ എന്റെ ഒരു അംശം കൊണ്ട് ഇതിനെയെല്ലാം എന്ത് ചെയ്യുന്നു, നിലനിർത്തുന്നു, വ്യാപിപ്പിക്കുന്നു, നിലനിർത്തുന്നു, പിന്തുണയ്ക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ പരമാത്മാ രൂപത്തില് എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുകയും ചെയ്യുന്നു. അപ്പൊ പരമാത്മാവിന്റെ അംശം, ഭഗവാന്റെ ഒരു അംശമായിട്ട് എന്ത് ചെയ്യുന്നു, പരമാത്മാ രൂപത്തില് ജീവാത്മാവിനെ നിലനിർത്തുന്നു. അതേപോലെ തന്നെ പരമാത്മാ രൂപത്തില് എല്ലാ ജീവജാലങ്ങളിലും ഗർഭോദകശായി വിഷ്ണു, പിന്നീട് എന്തായിട്ട് മാറുന്ന ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് എല്ലാ ജീവാത്മാക്കളിലും പ്രവേശിക്കുന്നു. അവരുടെ ഹൃദയത്തില് പരമാത്മാ രൂപത്തില് പ്രവേശിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിന് പിന്നീട് എല്ലാം ഈ പ്രകൃതിയിൽ കാണുന്ന എല്ലാത്തിലും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അതിന്റെ ഓരോ ഹെഡിങ്സ് ആയിട്ട് ഞാൻ പറയാണ്.
അപ്പൊ 20 മുതൽ 28 ശ്ലോകങ്ങളില് ദേവന്മാരിൽ എങ്ങനെയാണ് ഭഗവാൻ കുടികൊള്ളുന്നത് എന്ന് പറയുന്നുണ്ട്. സൂര്യൻ, പിന്നെ ഇതാ ഇന്ദ്രൻ, വിഷ്ണു, മരീചി, ശിവൻ, കുബേരൻ, പിന്നെ ഏതാണ് അഗ്നി, കാർത്തികേയൻ, ചിത്രരഥൻ, ബ്രഹ്മാവ്, പ്രഹ്ലാദൻ, യമൻ, പിന്നെ ആരാണ് ആര്യമ്മ, കന്ദർപ്പൻ, അതായത് കാമദേവൻ. ഇതാണ് ഏതിന്റെ കൂട്ടത്തിൽ വരുന്ന ദേവന്മാരുടെ കൂട്ടത്തിൽ വരുന്ന ആളുകൾ ഇതൊക്കെയാണ്. അപ്പൊ ഇതെല്ലാം ആ തലത്തില് ആ ഓരോ ഗ്രൂപ്പിലും ഏറ്റവും പ്രധാനിയുടെ പേരാണ്. അപ്പൊ ഇതാണ് സൂര്യൻ എന്ന് പറയുന്നത് ഏറ്റവും തേജസ്സുള്ള ആളാണ് അല്ലെ. അപ്പൊ ഏറ്റവും ദേവന്മാരിൽ ഏറ്റവും പ്രധാനിയായിട്ട് സൂര്യൻ വരുന്നുണ്ട്. ഭഗവാനെ പ്രതിനിധാനം ചെയ്യുന്ന ഏറ്റവും പ്രധാനിയായിട്ടാണ് സൂര്യനെ അവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് സൂര്യനെ പോലെ ശക്തി കിട്ടുന്നത് കൃഷ്ണനിൽ നിന്നാണ്. പിന്നെ അടുത്ത് ദേവന്മാർ, ഡെമി ഗോഡ്സ് എന്ന് പറയുന്ന ദേവന്മാരില് ഇന്ദ്രൻ, വിഷ്ണു അല്ലെ, ഓരോന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. മരീചി, പിന്നെ 11 രുദ്രന്മാരില് ശിവൻ, പിന്നെ ആരാണ് കുബേര എന്നാണ് പറയുന്ന അഗ്നി, കാർത്തികേയൻ, ചിത്രരഥൻ, ബ്രഹ്മാവ്, പ്രഹ്ലാദൻ, യമൻ, ആര്യമാവ്, പിന്നെ ഇതാണ് കാമദേവൻ. പിന്നെ തപസ്സികളില് പറയുമ്പോ സേജസ്സിൽ പറയുമ്പോ വ്യാസൻ, ഭൃഗു, നാരദൻ, ബൃഹസ്പതി, കപിലൻ, ഉഷന്നൻ. അതായത് ഉഷന്നൻ എന്ന് പറയുന്ന ആരാണ്? ഹരേ കൃഷ്ണ, നമുക്ക് നല്ല പരിചയമുള്ള ഒരാളാണ്. ആരാ? അസുര ഗുരുവായിട്ടുള്ള ശുക്രാചാര്യര്. ശുക്രാചാര്യൻ. അപ്പൊ ശരിയായി ചിന്തിക്കാൻ കഴിയുന്ന ആൾ എന്നാണ് ഉഷന എന്നുള്ളത്. അപ്പൊ അതാണ് സേജസ്സിൽ വരുന്നത്. സേജസ്സില് പിന്നെ വരുന്ന മനുഷ്യരില് രാജാക്കന്മാരും അതിൽ അർജുനൻ, ധനഞ്ജയൻ, പിന്നെ ഇതാണ് വാസുദേവൻ, പിന്നെ രാജാവ്. മൃഗങ്ങളുടെ കൂട്ടത്തിൽ പറയുന്നത് ആരാണ്? ഉച്ചൈശ്രവസ് കുതിര അല്ലെ, പിന്നെ ഐരാവതം ആന, സുരഭി പശു, വാസുകി സർപ്പം, അനന്തൻ നാഗം. പിന്നെ ഇതാണ് അക്വാട്ടിക് ജല ജീവികളില് ആരാ വരുന്ന? സ്രാവ്. പിന്നെ കരയിലുള്ള ജീവികളില് സിംഹം, പിന്നെ പക്ഷികളില് ഗരുഡൻ. പിന്നെ നിയമങ്ങൾ, കുറ്റകൃത്യങ്ങൾ ഇവയിൽ പറയുമ്പോൾ കാലം, പിന്നെ ഇതാണ് രാമൻ. ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും പ്രാവീണ്യമുള്ള ആളാണ് ശ്രീരാമൻ. പിന്നെ ചൂതുകളി ഏതാണ്? നിയമത്തിൽ വരുന്നതാണ്. ചൂതുകളിയില് ഏതാണ്? ചീറ്റിങ്ങില് അല്ലെ, ചതിയില് ഏറ്റവും പ്രധാനമാണ് ചൂതുകളി. അത് നമുക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് അല്ലെ. ഏതാണ്? ശകുനിയുടെ ചൂതുകളി അല്ലെ. പിന്നെ ഏതാണ്? ശിക്ഷ, ലോലെസ്നെസ്, സപ്രസിങ് ലോലെസ്നെസ്. അപ്പൊ അതിനെ സപ്രസ് ചെയ്യുന്നത്. പിന്നെ ആയുധങ്ങളിൽ വജ്രായുധം, എല്ലാം നശിപ്പിക്കുന്ന മരണം അതൊക്കെയാണ് നിയമങ്ങൾ, കുറ്റകൃത്യങ്ങൾ ഇവയെ പെടുന്നത്. പിന്നെ ഗുണങ്ങൾ അതിൽ വരുമ്പോ ബുദ്ധി എന്ന് പറയുമ്പോ വിസ്ഡം, മൗനം, വിദ്വാനും വിഡ്ഢിക്കും മൗനം നല്ലതാ നമ്മൾ പറയുമല്ലേ കളിയാക്കി. പിന്നെ ഏതാണ്? ധാർമ്മികത, പിന്നെ ഐശ്വര്യം, സമ്പത്ത് എന്നൊക്കെ ഉള്ളത്. പിന്നെ സ്ത്രീയെ കുറിച്ച് പറയുന്നുണ്ട്. സ്ത്രീക്ക് ഒരുപാട് ക്വാളിറ്റീസ് പറയുന്നുണ്ട്. പ്രശസ്തിയുണ്ട്, പിന്നെ ഐശ്വര്യമുണ്ട്, പിന്നെ നന്നായിട്ട് നല്ല വാക്ക് സംസാരിക്കാൻ അറിയാം, പിന്നെ നല്ല ഓർമ്മശക്തിയുണ്ട്, ബുദ്ധിയുണ്ട്, ക്ഷമയുണ്ട്, പിന്നെ ഏതാണ്? നേരെ വാ നേരെ പോന്നുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ സ്ത്രീകളെ കുറിച്ച് ഒരുപാട് പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഫീമെയിൽ ക്വാളിറ്റീസ് ആയിട്ടാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇതാണ് അഡ്വെഞ്ചർ ആയിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നെ വിജയം, വിക്ടറി പറയുന്നുണ്ട്. പിന്നെ ശക്തി, പുരുഷന്റെ ശക്തി, അതിനെക്കുറിച്ച്. പിന്നെ പ്രകൃതിയിലെ കാര്യങ്ങൾ പറയുമ്പം ഏതാണ്? സൂര്യനും വരുന്നുണ്ട്, ജ്വലിക്കുന്ന സൂര്യൻ, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ, പിന്നെ മേരുപർവ്വതം അല്ലെ, ഏറ്റവും പൊക്കം കൂടിയ കൊടുമുടിയായിട്ട് വരുന്ന. പിന്നെ ഹിമാലയം, ചലിക്കാത്തതില് ഹിമാലയമാണ് മേരുവിനേക്കാൾ വലുത്. കാരണം ഒരുപാട് സസ്യജാലങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. പിന്നെ ഏതാണ്? സമുദ്രം, പിന്നെ ആൽമരം, അശ്വത്ഥവൃക്ഷങ്ങളില് ആൽമരം, പിന്നെ ഏതാണ്? കാറ്റ്, ഗംഗ, സൃഷ്ടിസ്ഥിതി സംഹാരം, പിന്നെ വസന്തകാലം, നശിക്കാത്ത കാലം, സകല അചര വസ്തുക്കൾ, ഇതെല്ലാം പറയുന്നുണ്ട്. പിന്നെ താത്വിക സത്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്.
പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളിലും സൂപ്പർ സോളായിട്ട്, പിന്നെ അവബോധം, മനസ്സ്, പിന്നെ എല്ലാത്തിൻ്റെയും തുടക്കം, മധ്യം, അവസാനം, ജീവജാലങ്ങളുടെ സൃഷ്ടി, ബീജം, പിന്നെ ഏതാണ് സംഭവിക്കാൻ പോകുന്നതിൻ്റെ എല്ലാം സൃഷ്ടിതത്വം, പിന്നെ ഏതാ ഗായത്രി മന്ത്രം, പിന്നെ 6 സ്റ്റേജസ് ഓഫ് ചേഞ്ച് ഉണ്ടല്ലേ നമ്മുടെ ശരീരത്തിന്, അത്, പിന്നെ അകാര ശബ്ദം, സമാസം, ആത്മീയ ശാസ്ത്രം, തർക്കശാസ്ത്രം, ബൃഹത് സാമ വേദമന്ത്രം, ഒരുപാട് കാര്യങ്ങൾ. ഇതൊക്കെയുള്ള ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്. അതിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഉദാഹരണങ്ങളാണ്. പിന്നെ വേദമന്ത്രങ്ങൾ, പിന്നെ ഓങ്കാര ശബ്ദം അല്ലെ, പിന്നെ സാമവേദം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വിഭൂതികളിൽ. ഭഗവാന്റെ വിഭൂതിയുടെ ഒരു അംശം മാത്രമേ പറഞ്ഞുള്ളൂ. അതിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഉദാഹരണമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 39ാമത്തെ ശ്ലോകം വരെ ഏതാ വരുന്നത്? ഈ വിഭൂതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം. അതും എണ്ണിയാൽ ഒടുങ്ങാത്ത വിഭൂതികളിൽ ഒരു അംശം മാത്രം ഭഗവാൻ എടുത്തു പറയുന്നു എന്ന് മാത്രം. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയുമാണ് നമ്മൾ നാളെ പഠിക്കേണ്ടത്, അടുത്ത ക്ലാസ്സിൽ പഠിക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേ വച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण हरे कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण.